മധ്യവയസ്കരിലും ചെറുപ്പക്കാരിലും വർദ്ധിച്ചു വരുന്നൊരു ആരോഗ്യ പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺ. അടിവയറ്റിലുണ്ടാകുന്ന ശക്തമായ വേദന, അല്ലെങ്കിൽ നട്ടലിൻ്റെ ഇരുവശത്തുമായിട്ടുണ്ടാകുന്ന ശക്തമായ വേദന, ഇതാണ് കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഉണ്ടാകുന്ന ഏറ്റവും പ്രധാന ലക്ഷണം. ഈ വേദന അനുഭവിച്ചവർക്ക് മനസ്സിലാവും എത്രത്തോളം സിവിയർ ആണെന്നുള്ളത്. എങ്ങനെയാണ് കിഡ്നി സ്റ്റോൺ രൂപപ്പെടുന്നത്? എന്തൊക്കെ ഭക്ഷണക്രമമാണ് കിഡ്നി സ്റ്റോൺ ഉള്ളവർ പാലിക്കേണ്ടത്? കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ വീട്ടുവൈദ്യം എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഞാനൊരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കുന്ന പ്യുവർ നാച്ചുറൽ പ്രോഡക്റ്റാണ്. ലിപ് ബാം ആണ്. അതായത് വരണ്ട ചർമ്മമുള്ളവർക്ക്, അതുപോലെ തന്നെ ലിപ്സൊക്കെ എപ്പോഴും പൊട്ടിപ്പോകുന്ന കണ്ടീഷനിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലിപ്സിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് നോർമൽ ടെക്സ്ചറിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ടൈപ്പ് ലിപ് ബാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പിന്നൊരു ടൈപ്പ് കുങ്കുമാതി ലിപ് ബാം ആണ്. ഇത് കുങ്കുമാതി ഓയിൽ വെച്ചിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ്. മെയിനായിട്ട് ഇത് കൊടുക്കുന്നത് ഡാർക്ക് കളർ ലിപ്സ് ഉള്ളവർക്കാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ലിപ്സിൻ്റെ ഡാർക്ക്നെസ് മാറിയിട്ട് നോർമൽ കളറാവുന്നതാണ്. ഈ മൂന്ന് പ്രൊഡക്റ്റും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, കൊറിയർ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂത്രത്തിൽ കല്ല് പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. ഏതാണ്ട് 5 മുതൽ 10% വരെ ജനങ്ങളിൽ കണ്ടുവരാവുന്ന ഒരു സാധാരണ പ്രശ്നമായിട്ട് മാറി മൂത്രത്തിൽ കല്ല്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ആദ്യമായിട്ട് എന്താണ് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രക്കല്ല് നോക്കാം. നമ്മുടെ മൂത്രവ്യവസ്ഥയിൽ എവിടെയെങ്കിലും കാൽഷ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഫോസ്ഫറസിൻ്റെയോ അതുമല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെയോ ഒക്കെ ക്രിസ്റ്റൽസ് രൂപപ്പെടുന്നതിനാണ് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രക്കല്ല് എന്ന് പറയുന്നത്. മൂത്രവ്യവസ്ഥ എന്ന് പറയുമ്പം അതിൽ കിഡ്നി വരുന്നുണ്ട്, മൂത്രസഞ്ചി വരുന്നുണ്ട്, പിന്നെ കിഡ്നിയും മൂത്രസഞ്ചിയും കൂടി കണക്ട് ചെയ്യുന്ന മൂത്രനാളി വരുന്നുണ്ട്. ഇതിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ ക്രിസ്റ്റൽസ് രൂപപ്പെടുകയാണെങ്കിൽ അതിനെയാണ് മൂത്രക്കല്ല് എന്ന് പറയുന്നത്. കിഡ്നിയാണ് നമ്മുടെ ശരീരത്തിലുള്ള വേസ്റ്റ് പ്രൊഡക്ട്സും അതുപോലെ വെള്ളവുമെല്ലാം മരിച്ചിട്ട് മൂത്രത്തിലൂടെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വേസ്റ്റ് പ്രൊഡക്ട്സ് ഉണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ അംശം കുറവായിരിക്കും. ഈ ഒരു സന്ദർഭത്തിലാണ് ആ വേസ്റ്റ് പ്രൊഡക്ട്സ് ഒക്കെ പൂർണ്ണമായിട്ട് പുറത്തു പോവാതെ ക്രിസ്റ്റൽസ് ആയിട്ട് രൂപപ്പെടുന്നത്. മെയിനായിട്ട് നമ്മുടെ ബ്ലഡിൻ്റെ അസിഡിക് നേച്ചർ കൂടുമ്പോഴാണ് ഈ ഒരു ക്രിസ്റ്റൽസ് രൂപപ്പെടുന്നത്. അതായത് നമ്മളിപ്പോൾ ആവശ്യത്തിന് വെള്ളമൊന്നും കുടിച്ചിട്ടില്ലെങ്കിൽ നോർമലി നമ്മുടെ ബ്ലഡിൻ്റെ അസിഡിക് നേച്ചർ കൂടും. അങ്ങനെയാണ് ഈ മൂത്രക്കല്ല് രൂപപ്പെടുന്നത്. ഈ കിഡ്നി സ്റ്റോൺ കുറേ തരത്തിലായിട്ടുണ്ടാവും. അതായത് കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ്, യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ്, സ്റ്റുവേറ്റ്, അങ്ങനെ പലതരത്തിലായിട്ടുണ്ടാവും. ഇനി കിഡ്നി സ്റ്റോൺ വരാനുള്ള കാരണങ്ങളെക്കുറിച്ചിട്ട് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് തന്നെയാണ്. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ യൂറിനിലെ അസിഡിക് നേച്ചർ കൂടും. അപ്പോൾ ഈ പറഞ്ഞ കാൽഷ്യം, യൂറിക് ആസിഡൊക്കെ പുറത്തു പോവാതെ ക്രിസ്റ്റൽസ് ആയിട്ട് രൂപപ്പെടും. ഇനി രണ്ടാമത്തെ കാരണം ഹൈ സോഡിയം ഫുഡ്, അതായത് ഉപ്പിൻ്റെ അമിതോപയോഗം കൊണ്ടാണ്. നമുക്കിപ്പോൾ കിട്ടുന്ന ഫാസ്റ്റ് ഫുഡിലായിക്കോട്ടെ, പാക്കേജ്ഡ് ആയിട്ടുള്ള ഐറ്റംസിലായിക്കോട്ടെ, ഇവയിലൊക്കെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഉപ്പും അധികമിടുന്നത് കാണാം. ഇങ്ങനെ സോഡിയം കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നതും കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ കാരണം ഹൈ പ്രോട്ടീൻ കണ്ടൻ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതാണ്. പ്രോട്ടീൻ കണ്ടൻ്റുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കണം. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യം വേണ്ടുന്ന ഒന്നാണ്. പക്ഷേ അത് അമിതമായാലും പ്രശ്നമാണ്. നമ്മളൊരു ദിവസം കഴിക്കേണ്ട പ്രോട്ടീൻ കണ്ടൻറ്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് 30%. അതായത് നമ്മളിപ്പോൾ 1 കിലോ ഭക്ഷണം ഒരു ദിവസം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ 30 ഗ്രാമാണ് പ്രോട്ടീൻ കണ്ടൻറ്റ് കഴിക്കേണ്ടത്. ആ ഡോസിൽ കൂടുതൽ കഴിച്ചാൽ അതിൻ്റെ കൂടെ തന്നെ വെള്ളം കൂടി കുറഞ്ഞാൽ ഇതുപോലുള്ള കല്ലുകൾ രൂപപ്പെടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യൂറിക് ആസിഡ് കൂട്ടുന്ന ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നതും ഇതുപോലുള്ള യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. പ്രധാനമായിട്ട് റെഡ് മീറ്റ് അതുപോലുള്ള തോടുള്ള മത്സ്യങ്ങളൊക്കെ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂട്ടുന്നതാണ്. ഇനിയുള്ളൊരു കാരണം എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. വണ്ണം കൂടിയ ആളുകളിൽ, അതായത് ബോഡി മാസ് ഇൻഡെക്സ് 30 അതിൽ കൂടുതലോ ഉള്ള ആളുകളിൽ കിഡ്നി സ്റ്റോൺ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുരുഷന്മാരിലാണ് ഈ രോഗം കൂടുതലായിട്ട് കാണുന്നത്. ഏതാണ്ട് 75% പുരുഷന്മാരിലാണ് കാണപ്പെടുന്നത്. ഇനി കിഡ്നി സ്റ്റോണിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചിട്ട് പറയാം. കിഡ്നി സ്റ്റോണിൻ്റെ ലക്ഷണങ്ങൾ പല ആളുകൾക്കും പല രീതിയിലാണ്. അപ്പം ഇതിൽ കോമണായിട്ട് കാണുന്ന ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിലൊന്നാമത്തത് അടിവയറ്റിൽ അല്ലെങ്കിൽ നട്ടലിൻ്റെ ഇരുവശത്തുമായിട്ട് അതിശക്തമായ വേദനയുണ്ടാവും. ഇനി രണ്ടാമത്തെ ലക്ഷണം മൂത്രമൊഴിക്കുന്ന സമയത്ത് വേദനയും ചുട്ടുനീറ്റലൊക്കെ ഉണ്ടാവും.
പലരും ഈയൊരു ലക്ഷണം കാണുമ്പോൾ മൂത്ര കടച്ചിലാന്ന് വെച്ചിട്ട് തള്ളിക്കളയാറുണ്ട്. പക്ഷേ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്കും ഈ ഒരു ലക്ഷണം ഉണ്ടാവും. പിന്നെ മൂത്രത്തിന് നിറവ്യത്യാസം ഉണ്ടാവും, മൂത്രത്തിൻ്റെ കൂടെ ബ്ലഡ് പോവും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള പ്രവണത ഉണ്ടാവും, ചിലവരില്ലാന്നുണ്ടെങ്കിൽ ഛർദി ഓക്കാനൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് മൂത്രക്കല്ലുണ്ടായാലുള്ള പ്രധാന ലക്ഷണങ്ങൾ. ഇനി മൂത്രക്കല്ലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയാം. സാധാരണഗതിയിൽ മൂത്രക്കല്ല് ചികിത്സിച്ച് ഭേദമായാൽ തന്നെ പിന്നെയും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ടുള്ള ഭക്ഷണക്രമം ശീലിച്ചാൽ പിന്നെയും വരുന്നത് നമുക്ക് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് വെള്ളം ധാരാളം കുടിക്കുക. വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ദിവസം 2 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിലെ pH ബാലൻസ് ആവും, അതുപോലെ തന്നെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ക്രിസ്റ്റൽസൊക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും സഹായിക്കും. വെള്ളം കുടിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മൂത്രമൊഴിക്കുന്നതും. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ മൂത്രമൊഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ മൂത്രമൊഴിക്കുക. ഒരിക്കലും മൂത്രം പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാൽഷ്യം ഗുളികകളൊന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ കഴിക്കരുത്. കാൽഷ്യം അടങ്ങി ഫുഡ് കഴിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യൂറിക് ആസിഡ് കൂട്ടുന്ന ഫുഡൊക്കെ പരമാവധി കുറയ്ക്കുക. അതായത് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ. ഇപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ള വ്യക്തികൾ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം 25% പ്രോട്ടീൻ എന്ന തോതിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ് പ്രോട്ടീനുകൾ, ഇപ്പോൾ പരിപ്പ്, പയർ, കടല ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക. അമിതവണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഭാരം നിയന്ത്രിച്ച് നിർത്തുക. ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന പാക്കേജ്ഡായിട്ടുള്ള ഫുഡ്സ്, അതുപോലെ കോളകളൊക്കെ ഒഴിവാക്കുക. മദ്യപാനം ഒഴിവാക്കുക. പിന്നെ വൈറ്റമിൻ സി സപ്ലിമെൻറ്റ്സൊക്കെ അമിതമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. ഒരു ദിവസം 1000 mg എന്നുള്ള രീതിയിൽ കൂടാതിരിക്കുക. പിന്നെ വാഴപ്പിൻ്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. എരിവും പുളിയൊക്കെ കുറയ്ക്കുക. ഇത് രക്തത്തിൻ്റെ ആസിഡ് നേച്ചർ കൂട്ടുന്നതാണ്. പിന്നെ തക്കാളി, ചീരയൊക്കെ കുറയ്ക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ഇത് 2 തരത്തിലായിട്ട് വരും. ഇപ്പോൾ ആനിമൽ പ്രോട്ടീൻ ആണെന്നുണ്ടെങ്കിൽ മുട്ട, ഇറച്ചിയൊക്കെ. പിന്നെ ഇപ്പോൾ പ്ലാന്റ് പ്രോട്ടീൻ ആണെന്നുണ്ടെങ്കിൽ കടല, പരിപ്പ്, ഇതൊക്കെ പ്ലാന്റ് പ്രോട്ടീനാണ്. പിന്നെ പയറുവർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ചിട്ട് ചെറിയ തോതിൽ കഴിക്കാവുന്നതാണ്. പതിവായിട്ട് വ്യായാമം ചെയ്യുക. ഇനി മൂത്രക്കല്ല് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ മാർഗ്ഗങ്ങളെക്കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തത് കരിക്കൻ വെള്ളം പതിവായിട്ട് കുടിക്കുക. പിന്നെ കൂവപ്പൊടി, ബാർലിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നന്നാറിയിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ കല്ലുരുക്കിയുടെ നീര് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഈ മൂത്രത്തിൽ കല്ല് മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഡയറക്റ്റായിട്ട് കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കല്ലുരുക്കിയുടെ നീരെടുത്തിട്ട് അതൊരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. പിന്നെ അശോകത്തരി പൊടിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് കലക്കി കുടിക്കുന്നത് മൂത്രക്കല്ല് മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ശതാവരി കിഴങ്ങ് പാലിൽ ചേർത്ത് കുടിക്കുന്നത് കിഡ്നി സ്റ്റോൺ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ഔഷധമാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ മാർഗ്ഗങ്ങൾ. കിഡ്നി സ്റ്റോൺ ചെറിയ സൈസിലാണെന്നുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി സൈസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ നേരിൽ കണ്ട് തന്നെ മരുന്നുകൾ കഴിക്കേണ്ടതാണ്. അപ്പോൾ ചുരുക്കത്തിൽ മൂത്രക്കല്ല് പോകാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കുക, ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക, പ്രോട്ടീൻ കണ്ടൻ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കാതിരിക്കുക, പിന്നെ പതിവായിട്ട് വ്യായാമം ചെയ്യുക, പുളി, എരിവ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക. ഇത്രയൊക്കെയാണ് മൂത്രക്കല്ലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.